ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എൻ്റെ സൗണ്ട് ഇങ്ങനെ എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ വിചാരിച്ചു ഒരു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാണ്. അപ്പോൾ എണീച്ചിട്ട് കുറച്ച് നേരമായി, 1 മണിക്കൂറായി. ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്, ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് 6:30 കേട്ടോ. രാവിലെ 6:30 വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാണ്. അങ്ങനെ പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ. പല്ല് തേക്കണം, ബെഡൊക്കെ ഒന്ന് സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഓഫീസ് ഉണ്ട്, നമ്മൾ ഓഫീസിൻ്റെ ടൈം ആകുമ്പോഴൊക്കെ തിരിച്ചെത്തും. അപ്പോൾ രണ്ടാളും നേരത്തെ എണീച്ചു. അല്ലെങ്കിൽ നിസ്കരിച്ച് ഉറങ്ങിയിട്ട് ഒരു 8 മണിക്കാണ് എണീക്കൽ. ഇന്ന് രണ്ടാളും നേരത്തെ എണീച്ചതുകൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാലും ഒന്ന് നടക്കാൻ പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. സോ അപ്പം ഇനിയിപ്പോൾ ഞാൻ പല്ലേച്ച് ബെഡൊക്കെ സെറ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം. ഓക്കെ, സോ ബെഡൊക്കെ ഇങ്ങനെയാണ് കേസുള്ളത്. ഒബ്വിയസ്ലി ഓക്കെ, റിയൂക്ക ബാത്റൂമിലാണ് കേട്ടോ. റിയൂക്ക ബാത്റൂമിൽ ആണുള്ളത്. സോ നമുക്ക് മാറ്റിയിട്ടൊക്കെ വരാം. ഓക്കെ, അപ്പം ഗൈസ് നമ്മൾ മാറ്റി. സോ നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, മഴ പെയ്യാൻ നല്ല സാധ്യത കാണുന്നുണ്ട്. നമ്മുടെ നടത്തം കൊള്ളാവെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ വിചാരിച്ച പോലെ തന്നെ നമുക്ക് നല്ല പണി കിട്ടി. നല്ല മഴ പെയ്തോട്ടോ നമ്മൾ പോകുമ്പം. ഇപ്പം മഴയൊന്നുമില്ല, നമ്മൾ പയ്യമ്പലം എത്താനായി കേട്ടോ. സോ നമ്മൾ ഇവിടെ ആരുമില്ല കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചിട്ട് അങ്ങനെ ആരും വോക്കിങ്ങും ഇല്ല. നമുക്ക് ഇറങ്ങാം. മഴ കൊള്ളുന്നത് നല്ലതാണ്. നല്ല ഇതുണ്ട്, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. ഓൾസോ നമുക്ക് സീയൊക്കെ കുറച്ച് ഫ്രണ്ടിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അവിടെ വെള്ളമുണ്ട്, ഇവിടെ വെള്ളമുണ്ട്. ഇരിക്കാൻ സോ നമ്മളിവിടെ ഇരുന്നു, കാരണം നല്ല മഴയാണ്. നല്ല മഴയുണ്ട് ഗൈസ്. നമ്മൾ വിചാരിച്ചു ഒരു 1/2 മണിക്കൂറൊക്കെ നടന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാനും. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ മാത്രം പോകുന്ന പോലെ ആയി. മഴ നമ്മളെ ചതിച്ചു. എപ്പോഴും നമ്മൾ വിചാരിക്കും നടക്കണം. ഇന്ന് നടക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ. നടക്കണ്ടെന്നാ പറയുന്നത്. പ്രകൃതി നമ്മളോട് പറയുന്നത് നടക്കണ്ട, എന്താ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ബോട്ടുണ്ട് കേട്ടോ. സൈഡ് മഴയില്ല, പക്ഷേ ഈ സൈഡ് മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല മഴയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട്
ഇല്ലെങ്കിൽ പയ്യാമ്പലം നമ്മൾ ആദ്യം നടക്കാൻ വരുന്നിടത്തൊക്കെ നല്ല ആൾക്കാരുണ്ടാവലുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല, കാരണം നല്ല കാറ്റും നല്ല തിരമാലകളുടെ സൗണ്ടാണ് മൊത്തം കേൾക്കുന്നത്. മൊത്തം സൗണ്ടാണ് ഗൈസ്. ലുക്ക പീസ്. മൂപ്പര് പറഞ്ഞു ചാലഞ്ചസിനും അങ്ങനെയൊക്കെ മൂപ്പര് വ്ളോഗിൽ വരും. ഇങ്ങനെ എന്താ ഡേ ഇൻ മൈ ലൈഫ് അങ്ങനത്തെ വ്ളോഗിലൊന്നും മൂപ്പര് വരില്ല, മൂപ്പർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. സോ ഞാൻ വിചാരിച്ചു വെറുതെ ഇടങ്ങാറാക്കണ്ട. എന്നോട് പറഞ്ഞു നീ നിന്നെ മാത്രം കാണിച്ചാൽ മതി, എന്നെ കാണിക്കണ്ട. ബട്ട് ഞാൻ ചെറിയ ചെറിയ ഗ്ലിംസ് കാണിക്കും കേട്ടോ. ഇങ്ങനെ നമ്മളെ നടക്കൽ നിന്നു എല്ലാം പാളിപ്പോയി. നമ്മളിപ്പോൾ പോവും കേട്ടോ, റിവിക്കാക്ക് ഓഫീസുണ്ട്. അപ്പം നമ്മളിപ്പോൾ എന്തായാലും പോകും. റിവിക്കാക്ക് ഇവിടുത്തെ പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. എന്താ ഞാൻ ട്രൈപോഡിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഇങ്ങനെ ട്രൈപോഡിലും വ്ളോഗും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. സോ ഇവിടുന്ന് പോകുന്ന ആൾക്കാരെല്ലാം നോക്കുന്നതാണ്. ഇതാരോ ഓക്കെ. സോ അങ്ങനെ ഇപ്പോൾ റിവിക്കാക്ക് ഓഫീസ് ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഇറങ്ങും. റിവിക്ക 9:30 ആകുമ്പോഴത്തേക്കും ഓഫീസിലെത്തണം. അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോവും. ഈ സമയത്തൊന്നും ആരും കടലിലൊന്നും പോകണ്ട കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ് ക്ലൈമറ്റ്. ആദ്യം എല്ലാവരും പറഞ്ഞു കണ്ണൂരിൽ മഴയില്ല. നമ്മൾ തലശ്ശേരി ഭാഗത്തൊക്കെ ആദ്യം പോയപ്പോൾ അവിടെ മഴ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വരുമ്പോഴത്തേക്കും മഴയൊന്നുമില്ല, കണ്ണൂരെത്തുമ്പോഴത്തേക്കും മഴയൊന്നുമില്ല. അപ്പോൾ നമ്മളാദ്യം പറയും കണ്ണൂരിൽ മാത്രം മഴയില്ല. മാഷാ അല്ലാഹ് കണ്ണൂരിലും നല്ല മഴയാണ്. ഇവിടെ ചേച്ചിമാർക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് എന്താ പറയുക, ഡസ്റ്റ്ബിൻ ഉണ്ടെങ്കിലും ആൾക്കാർ മൊത്തം ഇവിടെ സൈഡിലൊക്കെയാണ് വേസ്റ്റ് ഇട്ടിട്ട് പോകുന്നത്. ഇങ്ങനത്തെ ആൾക്കാർക്ക് പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാൻ വരുന്നുണ്ട് ഇവിടെ. ഇങ്ങനെ ഉണ്ടോ പ്ലാസ്റ്റിക് ബോട്ടിൽസ് അങ്ങനത്തതൊക്കെ എടുത്തിട്ട് അവർ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നതാ. ഇതാ ഇവിടെ അവർ ക്ലീൻ ചെയ്യുന്നുണ്ട് കണ്ടോ. പ്ലാസ്റ്റിക്സ് അങ്ങനത്തൊക്കെ അവരെടുക്കുന്നുണ്ട്. ഇവിടെ ഫുൾ മോശമായി കിടക്കുന്ന ആ ഒരു ബോട്ട് എന്തിനാ അവിടെ കയറ്റി വെച്ച് നമുക്കറിയില്ല കേട്ടോ. 2 ദിവസമായി നമ്മൾ കാണുന്നത്. സോ നമുക്ക് പോവാം. നടക്കാനൊന്നും കഴിയില്ല ഗീസ്, എല്ലാം പാളിപ്പോയി. നമ്മളിനി ഫുഡ് കഴിച്ച് വീട്ടിലേക്ക് പോകും. അതാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. നമുക്ക് കാലിൽ കയറാം. നമ്മുടെ പ്ലാനൊക്കെ പാളിപ്പോയി. സോ നമ്മൾ പയ്യാമ്പലത്തോട് വിട പറയുകയാണ്. പയ്യാമ്പലം. ഒരു കാര്യം ഉണ്ടാവില്ല, ഇവിടെ വന്ന് മഴ കൊണ്ട് തിരിച്ചു പോകുന്നു അല്ലേ? ആക്ച്വലി ഞാൻ പോകണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എണീച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എനിക്കും പോവാം, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. എന്നെ റിവിക്ക വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ വിചാരിച്ചു എന്താ പറയാ, എണീച്ചല്ലോ നമ്മൾ എന്തായാലും. അപ്പൊ എണീച്ചല്ലോ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് പോയിട്ട് വരാം. അപ്പോഴേക്കെന്നാ മഴ പോയി. ഇപ്പൊ നമ്മള് പയ്യാമ്പലം വിട്ടു, അപ്പോഴത്തേക്ക് മഴ കുറഞ്ഞു കേട്ടോ. നമ്മളോട് നടക്കണ്ട എന്നാ പറഞ്ഞു, പ്രത്യേകിച്ചിട്ട് എന്നോട്. ഇതായിരുന്നു ഞാൻ 7th വരെ പഠിച്ച സ്കൂള്. പിന്നെ എൻ്റെ ഹൂ നോസ് മീ ബെറ്റർ എന്ന വീഡിയോ കണ്ടവർക്ക് അറിയുണ്ടാവും, ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മുടെ എൻ്റെ ബർത്ത്ഡേ ഇപ്രാവശ്യം റിവിക്ക സെലിബ്രേറ്റ് ചെയ്തത് ആ ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ.
ഇത് റോഡ് ക്ലീൻ ചെയ്യുന്ന ലോറിയോ വണ്ടിയോ അതെന്തോ ആണ് ഒക്കെ പറഞ്ഞതാ, അത് ക്ലീൻ ചെയ്യുന്ന വണ്ടിയാണെന്ന് റോഡ്. ഇതാണ് നമ്മളെ ഹോട്ടൽ ശ്രീ വൈഷ്ണവി പ്യൂർ വെജിറ്റേറിയൻ. ഇവിടെ വെജ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഹോട്ടലാണ്. നോൺ വെജ് ചിക്കൻ, ദിസ് ഇസ് വെജിറ്റേറിയൻ ഹോട്ടൽ. ഞാൻ അത്ര പൊട്ടത്തിയൊന്നല്ല ഗൈസ്. ഇതാണ് ഹോട്ടൽ, സൂപ്പർ. ഇതുവരെ ആരും ഇവിടുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഞാൻ നെയ് റോസ്റ്റും, എനിക്ക് ഇവിടുത്തെ നെയ് റോസ്റ്റും സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. സോ ഇതാ നെയ് റോസ്റ്റും സാമ്പാറും. പിന്നെ റിതുക്ക ഇഡ്ഡലി വടയാണ് ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ സാമ്പാർ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ് ഗൈസ്. സോ അതിനുശേഷം ഒരു സൂപ്പർ കോഫിയും കുടിച്ച്. ഇത് സ്ഥലം വരുന്നത് രാജീവ് ഗാന്ധി റോഡാണ് കേട്ടോ, കണ്ണൂർ. അപ്പം നിങ്ങൾ ഇതുവരെ ഇവിടുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ റിതുക്കാൻ്റെ ഓഫീസിൻ്റെ ടൈം ആയതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീടെത്താനായി ഗൈസ്. സോ വീട്ടിലെത്തി. ഇത് നമ്മളെ വാഷ് ബേസിനുള്ള ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. സോ ഇതിങ്ങനെയാണ് നമ്മുടെ വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഫ്രഷ് ആകാൻ പോകുന്ന സമയത്ത് ഞാൻ ഇവക്കാൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുത്തു. പിന്നെ ടൈം നമ്മൾ ലേറ്റായിരുന്നു, 9 മണിയായി. സോ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഇവക്കാൻ്റെ ഡ്രസ്സ് ഇസ്തിരി ഇട്ട് കൊടുത്തു. നമ്മളെ ബാക്കിലെ ബാൽക്കണിയിലാണ് നമ്മൾ ഈ ഇസ്തിരി ഇടുന്ന അയൺ ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ ബേബി ഷവറിന് ബാക്കിയുണ്ടായ ബലൂൺസാണ് കേട്ടോ, അത് അവിടെ തന്നെ വെച്ചു. ഇപ്പോൾ മഴയൊക്കെ ഏകദേശം കുറഞ്ഞു നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്ക്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് പുറത്തേക്ക്. ഇതിൻ്റെ മേലിൽ ആ സൈഡും നല്ല വ്യൂ ആണ്. നമ്മുടെ കടലായി ബീച്ചൊക്കെ കാണും അവിടെ നിന്ന് ചെറുതായിട്ട്. ഇപ്പം ഞാനതിൻ്റെ മേലെ കയറുന്നില്ല, പിന്നീട് ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി വ്യൂ ആണ് അവിടെ നിന്ന്. ഹലോ, ഗുഡ് മോർണിംഗ്. അങ്ങനെ റുക്കാൻ്റെ ഓഫീസിലേക്കും പോയി. ഇത് നമ്മളെ വീട്ടിൽ വന്നൊരു പൂച്ച പ്രസവിച്ച് ഇതിനെ ഇവിടെ ആക്കി പോയതാണ്. പിന്നെ എൻ്റെ അനിയത്തി ഇതിനെ ഒരു വീടൊക്കെ ആക്കി കൊടുത്ത് ഇപ്പം അത് കുറച്ച് വണ്ണം വെച്ച്. ആദ്യം ചെറുതായിരുന്നു, ഇപ്പം നമ്മളെ കൂടെ തന്നെയാണ്. അങ്ങനെ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് പുട്ടും കടലക്കറിയാണ് കേട്ടോ കഴിച്ചത്. ഇപ്പം നമ്മൾ അക്ഷയയിൽ പോകുന്നതാണ്, പിന്നെ ഒരു സർട്ടിഫിക്കറ്റ് ശരിയാക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉമ്മയാണ് പോകുന്നത്. നമ്മൾ ആദ്യം സിറ്റിയിലെ അക്ഷയയിലാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അപ്പോഴേക്ക് നോക്കുമ്പം ഭയങ്കര തിരക്ക്, നല്ല ആൾക്കാരാണ്, ഉള്ളിൽ കയറാൻ പോലും സ്ഥലമില്ല. സോ നമ്മൾ വിചാരിച്ചു തൈയിൽ പോവാം. അങ്ങനെ നമ്മൾ തൈൽ അക്ഷയയിലാണ് കേട്ടോ പോയത്. സോ ഗൈസ്, നമ്മളങ്ങനെ അക്ഷയയിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് തന്നെ സമയം 6 മണി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഏകദേശം രാത്രി ആവാനായി. സോ പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ അടിക്കാൻ കൊടുത്ത്. സോ ഇതായിരുന്നു ഗൈസ് ചെറിയൊരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ. സോ ടയേർഡായി, അപ്പം ഞാൻ വിചാരിച്ചു നിർത്താമെന്ന്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഒന്ന് ഫോളോ ചെയ്യുക. സോ ബൈ.